നമുക്കിന്ന് ഒരു കടലക്കറി ഉണ്ടാക്കിയെടുക്കാമേ. അപ്പോൾ ഇത് തലേ ദിവസം തന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന കടലയാണ്. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ അതിൻ്റെ ടേസ്റ്റിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5-6 വിസിൽ വരെ നമുക്ക് കുക്കറിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കറുവാപ്പട്ടയും അതേപോലെ തന്നെ ഗ്രാമ്പൂവും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സബോളയും കൂടി ചേർത്തിട്ട് എരിവിന് വേണ്ടിയിട്ട് ഒരു 2 പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വരട്ടെ. ചെറുതാക്കി എറിഞ്ഞ തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും നല്ലപോലെ ഇതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടിയും ഞാൻ ഒരു 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു 1/2 ടീസ്പൂണോളം മുളക് പൊടിയും പിന്നെ കാശ്മീരി മുളക് പൊടിയും അതേപോലെ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും പിന്നെ കുറച്ച് ടേസ്റ്റ് ഒന്ന് വ്യത്യാസമായി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മിക്സ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ പാത്രം ചൂടാകുമ്പോഴേക്കും കുറച്ച് എണ്ണയും അതേപോലെ തന്നെ കടുകും ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞാൻ ആ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് വന്നിട്ട് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ ഒരു പച്ചമണം പൊടികളുടെയൊക്കെ മാറുന്നോളം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കടല വേവിച്ച് വെച്ചിരിക്കുന്ന ഇതിനകത്ത് ഇട്ടിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെയും പുട്ടിൻ്റെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ നല്ല അടിപൊളിയൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം കേട്ടോ.